ഹലോ, നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മൾ കുവൈറ്റിൽ നിന്നാണ് സംസാരിക്കുന്നത്. അപ്പോൾ കുവൈറ്റിലെ ചെറിയ വിശേഷങ്ങൾ പറയാൻ തന്നെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്ന് രാവിലെ നമുക്കൊരു ഫോൺ കോൾ നമ്മുടെ സുഹൃത്ത് വിളിച്ചിട്ട് പറഞ്ഞു. ആ സുഹൃത്തിൻ്റെ ഒരു സുഹൃത്ത് അദ്ദേഹം ദുബായിൽ നിന്ന് കുവൈറ്റിലേക്ക് വരാൻ വേണ്ടിയിട്ട് നമ്മൾ 450 കിഡിയുടെ ടിക്കറ്റ് എടുത്തു എന്ന് പറഞ്ഞത്. അതായത് സിംഗിൾ ട്രിപ്പിന് 450 കിഡി ടിക്കറ്റാണ് ഇപ്പോഴത്തെ റേറ്റ്. അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് ആകെ ഷോക്കായി പോയി. ഞാൻ വിചാരിച്ചു, കാരണം നമ്മൾ ഒരിക്കൽ ഒരു ട്രിപ്പ് നടത്തിയിട്ടുണ്ടായിരുന്നു. ആ ട്രിപ്പിന് എന്ന് വെച്ചാൽ വെറും 40 കിഡിയാണ് നമ്മൾ ഇവിടുന്ന് ദുബായിലേക്ക് നമ്മൾ പോയ ഒരു ടിക്കറ്റ് റേറ്റ്. ഇപ്പോൾ നമ്മൾ കേട്ടപ്പോൾ നമുക്ക് ആകെ കിടുങ്ങി പോയി സംഭവം. അപ്പോൾ നമ്മൾ സെർച്ച് ചെയ്ത് എല്ലാം സെർച്ച് ചെയ്തപ്പോൾ ഏകദേശം അതായത് 5000 മുതൽ 5500 ദിർഹംസ് വരെയാണ് ഇങ്ങോട്ട് സിംഗിൾ ആയിട്ടുള്ള ഒരു ടിക്കറ്റ്, അതായത് ദുബായിൽ നിന്ന് കുവൈറ്റിലേക്ക് ടിക്കറ്റ്. കാരണം എന്താ വെച്ചാൽ, ഇപ്പോൾ അവിടെ സംഭവം എന്ന് വെച്ചാൽ ഇപ്പോൾ അവിടെ ഒരുപാട് ജനങ്ങൾ അവിടെ വന്ന് തിങ്ങി പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ കുവൈറ്റിലേക്ക് വരാൻ വേണ്ടിയിട്ട്, അതായത് കുവൈറ്റിലേക്കും അതേപോലെ സൗദി അറേബ്യയിലേക്കും വരാനായിട്ട്, അതായത് 10-30 രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാരാണ് ഇപ്പോൾ അവിടെ കിടക്കുന്നത്. അതായത് പല രാജ്യങ്ങളിൽ നിന്ന്, അതായത് ഇന്ത്യ അതേപോലെ തന്നെ ഈജിപ്ത്, പല രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാർ ഇപ്പോൾ ദുബായിൽ സ്റ്റേ ചെയ്യുന്നുണ്ട്. കാരണം അതുകൊണ്ട് ഇപ്പോൾ തന്നെ ഈ നമ്മുടെ ട്രാവൽ ഏജൻസി അതേപോലെ തന്നെ ഫ്ലൈറ്റ് ഇതൊക്കെ വകുപ്പൊക്കെ ബിസിനസ്സായിട്ടാണ് തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ല ടിക്കറ്റ് റേറ്റാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പല സുഹൃത്തുക്കളും ദുബായിൽ വന്നിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് ടിക്കറ്റ് എടുക്കാനുള്ള പൈസ ഇല്ലാത്ത ആൾക്കാർ ഒരുപാട് പേര് നാട്ടിലേക്ക് തിരിച്ചു പോകണം. നാട്ടിലേക്ക് തിരിച്ചു പോകണമെങ്കിൽ 8000 രൂപയേ ഉള്ളൂ. പക്ഷെ ദുബായിൽ നിന്ന് ഇങ്ങോട്ട് 1 ഹവർ യാത്ര, 1 ഹവർ, അതായത് ദുബായ് ടു കുവൈറ്റ്, അതിന് നമ്മൾ കൊടുക്കണം 450. ഏകദേശം 100000 മേലൊക്കെയാണ് ടിക്കറ്റ് റേറ്റ്. എങ്ങനെ എടുക്കുന്നൊന്നും അറിയില്ല. ഒരുപാട് ഫാമിലീസ് വന്നിട്ടുണ്ട്, അതുപോലെ സിംഗിളായിട്ട് ബാച്ചിലേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്ത് സംബന്ധിച്ചാൽ ഈ പാക്കേജ് ആയിട്ടുള്ള വന്നുള്ള ആൾക്കാർ ടിക്കറ്റ് എല്ലാം റെഡി ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ പല ആൾക്കാരും പറയാമെന്ന് വെച്ചാൽ ഡയറക്റ്റ് ഫ്ലൈറ്റ് എന്ന് സ്റ്റാർട്ട് ചെയ്യണ അന്നാണ് വരേണ്ടതെന്ന് പറഞ്ഞത്. പക്ഷെ വേറെ സംഭവം എന്ന് വെച്ചാൽ പല ആൾക്കാരും വിസ തീരാനുള്ള ഒരു പ്രോബ്ലംസ് ഉണ്ട്. ഇപ്പോൾ ചില ആൾക്കാർ വിസ പെട്ടെന്ന് തീരാനുള്ള ചാൻസ് ഉള്ള ആൾക്കാർ എന്തെങ്കിലും ഓൺലൈനിൽ വിസ പുതുക്കിയതിന് ശേഷം നാട്ടിൽ നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നാട്ടിൽ നിന്നോ, ഇല്ലെങ്കിൽ ഒരുപാട് ടിക്കറ്റ് റേറ്റിൻ്റെ പൈസ കൊടുത്ത് നിങ്ങൾ ആകെ പ്രശ്നത്തിലാവും. അതുകൊണ്ട് ഈ വിവരം ഒന്ന് നിങ്ങളെ അറിയിക്കണം. അതുപോലെ തന്നെ ദുബായിൽ ഇപ്പോൾ നല്ല സീസൺ ആവാൻ പോവാണ്, തണുപ്പും, അതേപോലെ ഹോസ്റ്റലും ഹോട്ടലും എല്ലാം ഫുള്ളാണ്. അപ്പോൾ ബൈ ചാൻസ് നിങ്ങൾ വരികയാണെന്ന് വെച്ചാൽ ടിക്കറ്റ് എല്ലാം അവിടെ മുൻകൂർ നമ്മൾ ബുക്ക് ചെയ്തതിന് ശേഷം ദുബായിക്ക് എത്തിയാൽ മതി. അതല്ലാതെ നിങ്ങൾ അവിടെ വന്നിട്ട് പെട്ടുപോകും. കാരണം എന്ന് വെച്ചാൽ 100000 ടിക്കറ്റൊക്കെ 1 ലക്ഷം 1 മണിക്കൂറിൻ്റെ യാത്രയ്ക്കാണ് 35 കിഡി, അല്ലെങ്കിൽ ഏകദേശം 300 മുതൽ 500-600 ദിർഹംസ് വരെയുള്ള ടിക്കറ്റാണ്. 5000 മുതൽ 5500 ദിർഹംസ് വരെ ആയത്. അപ്പോൾ ഇനിയും ടിക്കറ്റ് റേറ്റ് കൂടാനാണ് ചാൻസ്. കാരണം അത് എടുക്കാൻ ആൾക്കാരുണ്ട്. കാരണം ബിസിനസ് മാനെ നമ്മൾ പല ആൾക്കാരും പല റേറ്റാണ്. ഇപ്പോൾ ഒരാൾ സാലറി ബേസൊക്കെ വരുന്ന ആൾക്കാർ, അതേപോലെ തന്നെ ബിസിനസ് സംബന്ധമായി വരുന്ന ആൾക്കാർ, അപ്പോൾ ചില ആൾക്കാർ വന്നേ പറ്റൂ എന്നുള്ള ആൾക്കാർ, അപ്പോൾ അവരൊക്കെ ഇപ്പോൾ ഏത് റേറ്റ് ആയാലും ടിക്കറ്റ് പർച്ചേസ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ചില താഴ്ന്ന സാലറി ഉള്ള ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ വളരെയധികം പെട്ടുപോകും. അപ്പോൾ അതുകൊണ്ട് ഡയറക്റ്റ് ഫ്ലൈറ്റ് എന്നാണ് സ്റ്റാർട്ട് ആവുന്നത്, അന്ന് വന്നാൽ മതി എന്നാണ് നമ്മളൊരു അഭിപ്രായം. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളും അത് തന്നെ പറഞ്ഞത്. പിന്നെ അതേപോലെ തന്നെ വേറെ സംഭവം എന്ന് വെച്ചാൽ, ഇപ്പോൾ നാട്ടിൽ പോകാൻ വേണ്ടിയിട്ട് ലീവ് എഴുതിയിരിക്കുന്ന പല കമ്പനികളിലുള്ള ആൾക്കാരുണ്ട്. പല കമ്പനികളിലും ജോലി ചെയ്യുന്ന പല സ്റ്റാഫുകൾക്കും നാട്ടിൽ പോകണം എന്നുള്ളൊരു ആഗ്രഹമുള്ള ആൾക്കാരുണ്ട്. കാരണം എന്ന് വെച്ചാൽ 1 വർഷമായിട്ട് നാട്ടിൽ പോയിണ്ടാവില്ല, 2 വർഷമായിട്ട് നാട്ടിൽ പോയിണ്ടാവില്ല. അപ്പോൾ അവരോട് പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത് എന്ന് വെച്ചാൽ, അവർ നാട്ടിൽ പോയി കഴിഞ്ഞാൽ തിരിച്ച് ഇതേ റൂട്ടിൽ കൂടെ തന്നെ നമ്മൾ തിരിച്ചു വരേണ്ടി വരും. അപ്പോൾ നമ്മളൊന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഇത് അടുത്ത വർഷം സ്റ്റാർട്ടിംഗ് ഒക്കെ ആകുമ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ തീരുമാനമാവും. അപ്പോൾ അതൊന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒന്നുകൂടി ഈസി ആയിട്ട് ചെയ്യാം. കാരണം നമ്മൾ പോയി കഴിഞ്ഞാൽ 1 മാസം 2 മാസം കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതേപോലെ തന്നെ നാട്ടിൽ പെട്ടുപോകും നമ്മൾ തിരിച്ചു വരുമ്പോൾ. അപ്പോൾ അങ്ങനത്തെ ഒരു വിശേഷം പ്രശ്നങ്ങളൂടെ ഉണ്ട്. അപ്പം ലീവിന് ഇപ്പോൾ തന്നെ എഴുതണ്ട. ലീവിന് നിങ്ങൾക്ക് മാക്സിമം എമർജൻസി കേസാണെങ്കിൽ മാത്രം നിങ്ങൾ ലീവിന് പോയാൽ മതി. അല്ലെങ്കിൽ ലീവിന് പോകുന്നത് ഒരു ചടങ്ങാണ്, പോയി കഴിഞ്ഞാൽ വീണ്ടും പെട്ടുപോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു വിവരം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഷെയർ ചെയ്യാം. അതേപോലെ തന്നെ നിങ്ങളെ ബെല്ലൈക്കൺ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ബെല്ലൈക്കൺ നമ്മൾ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മളെ പുതിയ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. ഓക്കെ, താങ്ക് യു, ബൈ.